എല്ലാവർക്കും നമസ്കാരം. മധ്യപ്രദേശിൽ കോൾഡ്രിഫ് സിറപ്പ് കഴിച്ച കുട്ടികളുടെ മരണവാർത്തയിൽ ഞെട്ടിയിരിക്കുകയാണ് രാജ്യമാകെ. ഈ ഘട്ടത്തിൽ ചെറിയ ചുമയ്ക്കും കഫക്കെട്ടിനുമൊക്കെ സിറപ്പ് ഉപയോഗിക്കരുതെന്നും അക്കാദമി ഓഫ് പൾമണറി ആൻഡ് ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ നിർദ്ദേശിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കുട്ടികൾക്കൊക്കെ മരുന്ന് വരുമ്പോൾ അവരുടെ മാതാപിതാക്കളൊക്കെ എന്താണ് ചെയ്യുക? ഡോക്ടറെ പോലും പോയി കാണാതെ ചുമയ്ക്കായി ഒരു മരുന്ന് സ്വയമേ പോയി ഏതെങ്കിലും ഫാർമസിയിൽ പോയി മേടിക്കുന്ന, മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കുട്ടിക്ക് ഇവർ തന്നെ അളന്നൊഴിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ ചുമ ഒരു രോഗലക്ഷണം മാത്രമാണെന്നും എല്ലാ പ്രായത്തിലുള്ള ആർക്കും കഫ് സിറപ്പ് കഴിക്കാൻ പാടില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. സാധാരണ ചുമയും കഫക്കെട്ടുമൊക്കെ ആവിശ്വസിച്ച് വിശ്രമിച്ചാൽ മാറും. കഫ് സിറപ്പ് കഴിക്കേണ്ടുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം എന്നതുമാണ് നിർദ്ദേശം. അടിയന്തര സാഹചര്യം ഇല്ലെങ്കിൽ 2 വയസ്സിൽ താഴെയുള്ളവർക്ക് കഫ് സിറപ്പുകളോ ജലദോഷ മരുന്നുകളോ ശുപാർശ ചെയ്യരുതെന്ന് അക്കാദമി ഓഫ് പൾമണറി ആൻഡ് ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ ഡോക്ടർമാരുടെ നിർദ്ദേശമുണ്ട്. ആ ഘട്ടത്തിലാണ് കുട്ടികളുടെ ചുമയുടെ ചികിത്സയും ചുമമരുന്നുകളുടെ ഉപയോഗവും സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് ടെക്നിക്കൽ ഗൈഡ് ലൈൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ചികിത്സിക്കുന്ന ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, ഫാർമസിസ്റ്റുകൾ, പൊതുജനങ്ങൾ എന്നിവർക്കായുള്ള സമഗ്ര മാർഗരേഖയാണ് പുറത്തിറക്കിയെന്നാണ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നത്. എല്ലാവരും ഈ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി നിർദ്ദേശിക്കുന്നുണ്ട്. എന്താണ് ഈ മാർഗനിർദ്ദേശങ്ങൾ എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. 1. മാതാപിതാക്കൾ പരിചരിക്കുന്നവരും കുട്ടികൾക്ക് സ്വയം ചികിത്സ നിശ്ചയിക്കരുത്. ഓരോ കുഞ്ഞിന്റെയും പ്രായവും തൂക്കവും പരിഗണിച്ചാണ് ഡോക്ടർമാർ മരുന്ന് നിർദ്ദേശിക്കുന്നത്. അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടികൾ പ്രകാരമുള്ള മരുന്നുകൾ യോഗ്യതയുള്ള ഒരു ആരോഗ്യ സംരക്ഷണ ദാതാവിന്റെ മേൽനോട്ടത്തിലായിരിക്കണം നൽകേണ്ടത്. ഡോസേജ് ഒരിക്കലും കൂട്ടരുത്. 2. ചില മരുന്നുകളുടെ അനുചിതമായ ഉപയോഗം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യുന്ന എല്ലാ കഫ് സിറപ്പ് ഉൽപ്പന്നങ്ങളും ശരിയായ നിർമ്മാണ മാനദണ്ഡങ്ങൾ പാലിച്ചതും ഡൈഎഥിലീൻ എഥിലീൻ ഗ്ലൈക്കോൾ പോലെയുള്ള ദോഷകരമായ പദാർത്ഥങ്ങൾ ഇതിൽ ഇല്ലാത്തത് ആയിരിക്കണമെന്നും ഉറപ്പിക്കേണ്ടതുണ്ട്. 3. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകാൻ പാടില്ല. അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ പ്രത്യേകം ക്ലിനിക്കൽ വിലയിരുത്തലിന് ശേഷം നൽകാവൂ. 2 വയസ്സിന് മുകളിൽ 5 വയസ്സ് വരെ പൊതുവെ കഫ് സിറപ്പ് നൽകുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം. ആവശ്യമായ പക്ഷം പ്രത്യേക നിരീക്ഷണത്തോടെയാണ് നൽകേണ്ടത്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും ക്ലിനിക്കൽ വിലയിരുത്തലിന് ശേഷം മാത്രം ചെറിയ കാലയളവിൽ ചെറിയ ഡോസിൽ കഫ് സിറപ്പ് നൽകുക. ഇതൊക്കെ ഡോക്ടർ നിർദ്ദേശപ്രകാരമായിരിക്കണം നൽകേണ്ടത്. 4. ഡ്രഗ് കൺട്രോളറുടെ നിർദ്ദേശങ്ങൾ ഫാർമസിസ്റ്റുകൾ കൃത്യമായി പാലിക്കണം. കുട്ടികൾക്ക് മരുന്ന് നൽകുമ്പോൾ പ്രത്യേക ശ്രദ്ധ ആവശ്യമുണ്ട്. മരുന്നിന്റെ കാലാവധി തീർന്നിട്ടില്ലെന്ന് ഉറപ്പാക്കണം. ഗുണനിലവാര സർട്ടിഫിക്കറ്റ് ലഭിച്ച നിർമ്മാതാക്കളിൽ നിന്നുള്ള മരുന്നുകൾ മാത്രമേ നൽകാവൂ എന്നും ഉറപ്പാക്കണം. ഇനി പൊതുജനങ്ങൾക്കും ചില നിർദ്ദേശങ്ങളുണ്ട്. 1. ചുമ ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. അതിനാൽ സ്വയം മരുന്ന് കഴിക്കരുത്. ചുമ സിറപ്പുകളോ ഫോർമുലേഷനുകളോ ആവശ്യപ്പെടരുത് ഫാർമസിയിൽ ചെന്ന്. 2. ശിശുരോഗ വിദഗ്ധന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി മാത്രമാണ് കുട്ടികൾക്ക് അവ നൽകാൻ പാടുള്ളൂ. 3. ബാക്കി വരുന്ന മരുന്നുകളും കാലഹരണപ്പെട്ട കുറിപ്പടികളും ഉപയോഗിക്കരുത്. ഒരു കുട്ടിക്ക് നിർദ്ദേശിക്കുന്ന മരുന്ന് ശിശുരോഗ വിദഗ്ധനെ സമീപിക്കാതെ മറ്റൊരു കുട്ടിക്കും കൊടുക്കാനും പാടില്ല. 4. ചുമയുള്ള കുട്ടികളിൽ നെഞ്ചുവേദന, ശ്വാസതടസ്സം, ചുമയ്ക്കുമ്പോൾ രക്തം വരിക, അമിതമായ ക്ഷീണം, അപസ്മാരം, സൈനോസിസ് അല്ലെങ്കിൽ സെൻസോറിയത്തിൽ മാറ്റം വന്നാൽ ഉടൻ തന്നെ ഒരു ശിശുരോഗ വിദഗ്ധനെ ബന്ധപ്പെടുക. 5. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ നിർദ്ദിഷ്ട കാലയളവിൽ നിർദ്ദിഷ്ട അളവിൽ മാത്രം ഉപയോഗിക്കണം. അടുത്ത ഘട്ടത്തിൽ അടുത്ത ചുമ വന്നാൽ അതേ മരുന്നെടുത്ത് കഴിക്കാമെന്നും വിചാരിക്കരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പൊതുജനങ്ങൾ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. പല ഘട്ടങ്ങളിലും ആശുപത്രിയിലെ നീണ്ട ക്യൂ ഒക്കെ മറികടക്കാനും ഒരു ചുമയല്ലേ ഒരു കഫ് സിറപ്പ് കൊടുത്തേക്കാം എന്നുള്ള ഒരു വിധിയുടെയും അടിസ്ഥാനത്തിൽ പലപ്പോഴും രക്ഷകർത്താക്കളൊക്കെ കയ്യിലുള്ള ഒരു കഫ് സിറപ്പൊക്കെ കൊടുത്ത് ചുമ ഒഴിവാക്കാൻ നോക്കാറുണ്ട്. ചെയ്യരുത്. അപകടം വലിയതാണ്. അതുകൊണ്ട് കരുതിയിരിക്കുക. ആരോഗ്യ പ്രവർത്തകർ ഇത്തരത്തിലുള്ള അതോറിറ്റി നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക.